ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടല്ലോ മാതാജി? കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ പദാമഹ്യം ദാതി സ്വപദാമി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे हरे. हरे कृष्णा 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 हरे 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 राम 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 हरे. हरे कृष्णा. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് 12ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. അപ്പോ 9, 10, 11 ഈ മന്ത്രങ്ങളില് നമ്മൾ ഏതിന്റെയൊക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് കണ്ടത്? അവിടെ 2 വാക്കുകളാണ് പ്രാധാന്യത്തിൽ പറയുന്നത്. ഏതൊക്കെയാണ്? വിദ്യ, അവിദ്യ. 9ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? 9ാമത്തെ മന്ത്രം വിദ്യയും അവിദ്യ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു, വിദ്യ ആർജിച്ചാലും നമ്മൾ കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ നമ്മൾ കണ്ടു 9ാമത്തെ ശ്ലോകം. അപ്പൊ എല്ലാരും 9ാമത്തെ ശ്ലോകം പുസ്തകം ഉള്ളത്, ഈശോപനിഷത്ത് പുസ്തകം ഉള്ളവര് 9ാമത്തെ മന്ത്രവും നോക്കുക, ഇപ്പോഴത്തെ 12ാമത്തെ മന്ത്രവും നോക്കുക. ഇത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അവിദ്യ എന്ന 2 വാക്കിന് പകരം ഇവിടെ വേറെ 2 വാക്കുകൾ ഉപയോഗിക്കുന്നു. അപ്പൊ നമുക്ക് കാണാം എന്താണ് ഈ മന്ത്രത്തില് പറയുന്നത് എന്ന്. 12, 13, 14 ഇത് 3ഉം ഒരു ഗ്രൂപ്പാണ്. 9, 10, 11 ഒരു ഗ്രൂപ്പ് ആയതുപോലെ 12, 13, 14. അപ്പൊ ഈ 12, 13, 14 നമ്മൾ സംഭൂതി അസംഭൂതി അതെന്താന്നാണ് നമ്മൾ കാണുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഈശോപനിഷത്ത് മന്ത്രം 12. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ജയ്, ശ്രീലജയ്. 9 തൊട്ട് 14 വരെയുള്ള മന്ത്രങ്ങൾ നിരപേക്ഷവും ആപേക്ഷകവും ആണ് പറയുന്നത്. അതിൽ 9 തൊട്ട് 11 നമ്മൾ കണ്ടു. അവിടെ അറിവിന്റെ അടിസ്ഥാനത്തിൽ വിദ്യ അവിദ്യ ആ അടിസ്ഥാനത്തിലാണ് 3 മന്ത്രങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ വിദ്യ അവിദ്യ, വിദ്യ നേടിയവർ, അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ജ്ഞാനം. ഭൗതികമായിട്ടുള്ള ജ്ഞാനം നേടുന്നവര് അന്ധകാരത്തിലേക്ക് പോകുന്നു. കൂടാതെ വിദ്യ നേടുന്നവരും അതിലും കൂടുതൽ അന്ധകാരത്തിലേക്ക് പോകുന്നു. അതിൽ ഈ പറയുന്ന വിദ്യ എന്താണ്? 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്താണ്? വിദ്യ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഓരോന്നും കണ്ടുപിടിച്ച് ഭൗതികമായിട്ട് പാണ്ഡിത്യം നേടിയവർ, കൂടാതെ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമുള്ളവർ. ആധ്യാത്മിക ജ്ഞാനം തെറ്റായിട്ടുള്ള വഴിയിലേക്ക് കൊണ്ടുപോകുന്ന, അത് 2ഉം അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു. ഇനി 10ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്?
വിദ്യ നേടുന്നവരും അവിദ്യ നേടുന്നവർക്കും ഫലം രണ്ടു പേർക്കും രണ്ട് ഫലമാണെന്ന് പറഞ്ഞു. അവിടെ പറയുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായ ആധ്യാത്മിക ജ്ഞാനം. യഥാർത്ഥ ആധ്യാത്മിക ജ്ഞാനം കിട്ടുന്നവർക്കുള്ള ഫലവും, എന്നാൽ ഭൗതികമായിട്ടുള്ള ആധ്യാത്മികമായിട്ട് ഒരു ജ്ഞാനവും ഇല്ലാതെ ഭൗതികമായിട്ടിരിക്കുന്നവർക്കുള്ള ഫലവും രണ്ടും രണ്ടാണ് എന്ന് 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. ഇനി 11ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. 11ാമത്തെ മന്ത്രം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 11ാമത്തെ മന്ത്രം അവിടെയും വിദ്യയും അവിദ്യയും പറയുന്നുണ്ട്. എന്താണ് പറയുന്നത് വിദ്യയും അവിദ്യയിലും? 11ാമത്തെ മന്ത്രം രണ്ടും കൂടി ആയാലേ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. നമുക്ക് വിദ്യയും വേണം അവിദ്യയും വേണം എന്ന് നമ്മൾ കണ്ടു. അതേപോലെ തന്നെയാണ് 12 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങളും ഇതേ രീതിയിലാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ ഇവിടെ വിദ്യ അവിദ്യയ്ക്ക് പകരം ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമുക്കറിയാം പലതരം ആരാധനകളുണ്ട്. വിഷ്ണു ആരാധനയുണ്ട്, മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടു പലതരം, പല ഗുണത്തിൽപ്പെട്ടവർക്ക് പല ആരാധനയാണെന്ന് കണ്ടു. അപ്പൊ ഈ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഈ 12 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങൾ. അപ്പൊ ജ്ഞാനത്തെയും അജ്ഞാനത്തെയും താരതമ്യപ്പെടുത്തിയാണ് 9 മുതൽ 11 ഓരോരുത്തരെയും അനുയായികൾക്കുമുള്ള അതാത് ലക്ഷ്യസ്ഥാനം എന്താണെന്ന് വിവരിക്കുന്നു. ഇനി 12 തൊട്ട് 14 വരെയുള്ള മന്ത്രങ്ങളിൽ നിരപേക്ഷവും ആപേക്ഷികവുമായിട്ടുള്ള ആരാധന, തെറ്റായ അറിവ് വളർത്തിയെടുക്കുന്നത് ബദ്ധിതമാകുന്നത് പോലെ പരമസത്യത്തെക്കുറിച്ചുള്ള അനുചിതമായ സങ്കല്പങ്ങൾക്ക് കഴിയും. 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് നിരപേക്ഷതയെക്കുറിച്ചുള്ള അവന്റെ ഗ്രാഹ്യം ഒരു ധീരനാൽ നയിക്കപ്പെടുമ്പോൾ അയാൾ വ്യത്യസ്തമായ ഫലം കൈവരിക്കുന്നു എന്ന് വിശദീകരിക്കുന്നു. മോക്ഷം ലഭിക്കുവാൻ ആത്മീയവും ഭൗതികവുമായ ശക്തികളെ അവയുടെ സ്ഥാനത്തിൽ ശരിയായി അറിയണമെന്ന് പ്രസ്താവിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് 12 നോക്കാം. അപ്പൊ 13ഉം 14ഉം അടുത്ത മന്ത്രം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ 12ാമത്തെ മന്ത്രം അന്ധം തമ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഉ സംഭൂത്യാം രതഃ. ഹരേ കൃഷ്ണ. ആരെങ്കിലും 9ാമത്തെ മന്ത്രം ഒന്ന് ചൊല്ലാമോ? പുസ്തകം ഉള്ളവര് നോക്കിയിട്ട് 9ാമത്തെ മന്ത്രം. മാലതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അന്ധം തമ പ്രവിശന്തി യേന വിദ്യാമുപാസതേ തതോ ഭൂയൈവ തേ തമോ യ ഉ വിദ്യായാം രതഃ അവിദ്യായാം സംഭൂത്യാം. അവിടെ അതേ തന്നെ ഈ ലൈൻസ് എല്ലാം സെയിം തന്നെ. 9ാമത്തെ മന്ത്രവും 12ാമത്തെ മന്ത്രവും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു കാര്യത്തിൽ മാത്രം വ്യത്യാസം. ഈ യേ അവിദ്യ ഉപാസത എന്ന് പറയും, അതിന് പകരം ഇവിടെ അസംഭൂതിം. പിന്നെ ഈ ലൈൻസ് എല്ലാം സെയിം തന്നെ. അന്ധം തമ പ്രവിശന്തി യേ അസംഭൂതിം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഉ. ഇവിടെ വിദ്യായാം രതഃ പകരം ഇവിടെ എന്താണ്? സംഭൂത്യാം രതഃ. ഇവിടെ അസംഭൂതിം സംഭൂത്യം. അസംഭൂതി സംഭൂതി ഈ രണ്ട് വാക്കുകളാണ്. അതായത് ആരാധനയെ കുറിച്ചാണ്. കൂടാതെ എന്താണ് അസംഭൂതി സംഭൂതി നമ്മൾ ഇനി ഇപ്പൊ കാണാൻ പോവുകയാണ്. ഒന്നുകൂടി ശ്ലോകം ചൊല്ലാം. അന്ധം തമ പ്രവിശന്തി യേ അസംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഉ സംഭൂത്യാം രതഃ. ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ അതിലും കനത്ത കുഴിരുട്ടിൽ പ്രവേശിക്കുന്നു. 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ അവിദ്യയുള്ളവർ അന്ധകാരത്തിൽ പോകുന്നു, അവിദ്യ സമ്പാദിക്കുന്നവർ അന്ധകാരത്തിൽ പോകുന്നു, വിദ്യ സമ്പാദിക്കുന്നവരും അതിലും കുഴിരുട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. അതിന് ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ഉപാസിക്കുന്നത്. നമ്മൾ ഏത് തരം ആരാധനയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദേവന്മാരെ ഉപാസിക്കുന്നവൻ, അപ്പൊ മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലയിൽ എത്തിച്ചേരുന്നു. പിന്നെ നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവൻ. അപ്പൊ ഇവിടെ പറയുന്ന സംഭൂതി എന്ന് ഉദ്ദേശിക്കുന്നത് നിരാകാര തത്വത്തെ ആരാധിക്കുന്നവൻ. നിരാകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഏത് സാക്ഷാത്കാരമാണ് നിരാകാരം? നമുക്ക് 3 തരത്തിൽ ഭഗവാനെ
ദൈവ സാക്ഷാത്കരിക്കുന്നുണ്ട്. ബ്രഹ്മം പരമാത്മാവ് ഭഗവാൻ. അപ്പൊ ഈ നിരാകാരം എന്ന് പറയുമ്പോ ഏതാണത്? ആകാരം. അതേതാണ്? ബ്രഹ്മനാണോ പരമാത്മയാണോ ഭഗവാനാണോ? ബ്രഹ്മൻ. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നത് നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവനോ ഈ ദേവന്മാരെ ആരാധിക്കുന്നതിനേക്കാളും കനത്ത ഈ കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്ന സംഭൂതിം അസംഭൂതിം, ആ വാക്കിന്റെ അർത്ഥം നമുക്ക് നോക്കാം. സംഭൂതിം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യം. ഇപ്പൊ സ്വതന്ത്രൻ, ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, സമ്പൂർണമായി സ്വതന്ത്രനായിട്ടുള്ളവൻ. ആരാണ് സമ്പൂർണ്ണ സ്വതന്ത്രനായിട്ടുള്ളവൻ? ആരാണ്? ആരേ ഉള്ളൂ സ്വതന്ത്രനായിട്ടുള്ള? ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. ആരാണ്? ഭഗവാൻ. അപ്പൊ ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് ശരിക്കും സംഭൂതിം എന്ന് പറയുന്നത്. സമ്പൂർണ്ണ സ്വതന്ത്രൻ, സമ്പൂർണ്ണ സ്വതന്ത്രനായ നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതിം. എന്നാൽ അസംഭൂതി എന്ന് പറഞ്ഞാലോ ആശ്രയിക്കുന്നവർ, സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പില്ലാത്തവരെയാണ് അസംഭൂതി, സ്വതന്ത്രരല്ലാത്തവർ. ഉദാഹരണത്തിന് ഒരു കുട്ടി എപ്പോഴും അമ്മയെ ആശ്രയിച്ചിരിക്കുന്നു. അസംഭൂതി എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെയാണ് കുറിക്കുന്നത്. അതായത് വേറൊരാളെ ആശ്രയിച്ച് കഴിയുന്നവരാണ് അസംഭൂതി. അപ്പോ ഈ പറയുന്ന ദേവീ ദേവന്മാരാരും സ്വതന്ത്രരല്ല. ഈ ഡെമി ഗോഡ്സ് എന്ന് പറയുന്ന മറ്റു ദേവീ ദേവന്മാരെല്ലാരും സ്വതന്ത്രനായിട്ടുള്ള സമ്പൂർണനായ സംഭൂതിയെ ആശ്രയിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ ശ്ലോകത്തിൽ പറയുന്നത് തതോ ഭൂയ ഇവ തേ തമം യാവു സംഭൂത്യാം തരത. അപ്പൊ സംഭൂത്യനും അന്ധകാരത്തിൽ പോകുന്നു എന്ന് പറയും. അപ്പൊ ഇവിടെ പറയുന്ന സംഭൂതി എന്ന് പറയുന്നത് നിരാകാരമായിട്ടുള്ള സത്യമാണ്. അവിടെ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ രൂപമില്ലാതെ ബ്രഹ്മനെ സാക്ഷാത്കരിക്കുന്ന മായാവാദികളായിട്ടുള്ള തത്വങ്ങളെയാണ് ഈ പറയുന്ന സംഭൂതി. അപ്പം ശ്രദ്ധിക്കണം, നമ്മൾ ഈ രണ്ട് വാക്ക് തന്നെ ഓരോ മന്ത്രത്തിലും പല അർത്ഥങ്ങളാണ് വരുന്നത്. നമ്മൾ വിദ്യ എന്ന് പറയുമ്പോൾ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യയല്ല 10ഉം 11ലും പറയുന്ന വിദ്യ. അതുപോലെ ഇവിടെ പറയുന്ന സംഭൂതി, അടുത്ത 2 മന്ത്രത്തിൽ പറയുന്ന സംഭൂതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? നിരാകാര നിരപേക്ഷതയാണ് ഉദ്ദേശിക്കുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവത് സാക്ഷാത്കാരത്തെയല്ല, ബ്രഹ്മ സാക്ഷാത്കാരം കൈവരിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ പറയുന്ന സംഭൂതി, നിരാകാര നിരപേക്ഷത. കാരണം ഈ നിരാകാരമായ നിരപേക്ഷതയെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും. അന്ധകാരത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ 2 വാക്കുകൾ മനസ്സിലായല്ലോ. സംഭൂതി എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. എന്നാൽ ഈ മന്ത്രത്തിൽ സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? നിരാകാര ബ്രഹ്മത്തെയാണ്, നിരാകാര നിരപേക്ഷതയാണ് സംഭൂതി എന്ന് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ സംഭൂതി എന്ന് പറയുന്നത് സ്വതന്ത്രനായിട്ടുള്ള നിരപേക്ഷ സത്യമായ ഭഗവാൻ. അസംഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വതന്ത്രരല്ല, എപ്പോഴും ആശ്രയിച്ചിരിക്കുന്ന, ഡിപ്പെൻഡന്റ് ആണ്. അതായത് അസംഭൂതിയും സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെയാണ് അസംഭൂതി. സ്വതന്ത്രമായി നിലനിൽപ്പില്ലാത്തവരെ അസംഭൂതിയും എന്ന് ഇവിടെ വിവരിക്കുന്നു. നിഷേധത്തിലൂടെ ഒരാൾക്ക് നിരപേക്ഷതത്തെ അറിയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ എന്തുകൊണ്ടാണ് ഈ നിരപേക്ഷ സത്യം? അവരും ബ്രഹ്മജ്യോതി എന്ന് പറയുന്നതും ആധ്യാത്മിക ലോകത്തുള്ളതാണല്ലോ. അപ്പൊ ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് അവർക്ക് ഈ സംഭൂതിയായിട്ടുള്ള ഭഗവാനെ അറിയാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നിരാകാര സത്യത്തെ സാക്ഷാത്കരിക്കുന്ന 2 തരം ആൾക്കാരുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ബ്രഹ്മവാദി, രണ്ടാമത്തത് ബ്രഹ്മവാദികളും ഉണ്ട്. രണ്ടാമത്തെ ആരാണ്? മായാവാദി. ഇവർ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ബ്രഹ്മവാദി എന്ന് പറയുമ്പോ അവർക്ക് ബ്രഹ്മ സാക്ഷാത്കാരം വരെ അറിയത്തുള്ളൂ. അതിനു മുകളിൽ
പരമാത്മാ ഭഗവാൻ എന്ന സാക്ഷാത്കാരം ഉണ്ടെന്ന് അവർക്ക് അറിയില്ല. പക്ഷെ അവർ ആ ദൈവത്തെ അവർ എന്താണ് ആ ബ്രഹ്മത്തെ അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, ഒരു ബഹുമാനിക്കുന്നുണ്ട്, ഒരു സ്ഥാനം ഭഗവാന് കൊടുക്കുന്നുണ്ട്, ദൈവത്തിന് ആ ഒരു ബ്രഹ്മജ്യോതിക്ക് സ്ഥാനം കൊടുക്കുന്നുണ്ട്. എന്നാൽ മായാവാദികൾ എന്ന് പറയുമ്പോൾ മായാവാദികൾ പറയുന്നത് ഈ ബ്രഹ്മം എന്ന് പറയുന്നത് ദൈവമാണ്, നമ്മളും ദൈവമായി മാറും. അവരൊരിക്കലും ഭഗവാന് രൂപമുണ്ടെന്ന് അംഗീകരിക്കത്തുമില്ല, ഭഗവാന്റെ ദാസരാണ് നമ്മളെന്ന് അംഗീകരിക്കില്ല. ഞാനും ഒരിക്കൽ ദൈവമാകും, ഇതെല്ലാം ചെയ്യുന്നത് എനിക്ക് ദൈവമാകാൻ എന്ന ഉള്ള ഒരു കൺസെപ്റ്റ് ആണ് മായാവാദികൾക്കുള്ളത്. അപ്പൊ ഇപ്പോ നമ്മളുടെ ഈ സമൂഹത്തിലുള്ള 90% ആൾക്കാരും മായാവാദികളാണ്, ബ്രഹ്മവാദികളെ ഇപ്പൊ കാണാനില്ല. ഇപ്പൊ ബ്രഹ്മവാദിയായിട്ടുള്ളവർ ഭക്തന്മാരാകാൻ അവർക്ക് ചാൻസ് ഉണ്ട്. ബ്രഹ്മവാദികൾ കാരണം അവർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് അവര് ആ നിരപേക്ഷ സത്യമായിട്ട് ബ്രഹ്മജ്യോതിയെ മാത്രം ആരാധിക്കുന്നത്. നമ്മുടെ പുരാണത്തിൽ നിന്ന് 2 ഉദാഹരണം പറയാൻ പറ്റുമോ? ബ്രഹ്മവാദിയായിരുന്നു പക്ഷെ പിന്നീട് ഭക്തന്മാരായി മാറി. ആരൊക്കെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ? ബ്രഹ്മവാദിയായിരുന്നു ആദ്യം, എന്നാൽ പിന്നീട് ഭഗവാനെ മനസ്സിലാക്കി ഭക്തന്മാരായി. സനത് കുമാരന്മാര്, ശരിയാണ്. അപ്പൊ സനത് കുമാരന്മാര് ബ്രഹ്മാവിന്റെ മക്കളാണ്. അവര് ബ്രഹ്മവാദികളായിരുന്നു. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അറിയില്ല, അവര് വിചാരിച്ചത് രൂപമില്ലാത്ത ജ്യോതിയാണ് പരമമായ പരമസത്യം എന്ന് കരുതി. പിന്നീട് ഭഗവാൻ വൈകുണ്ഠത്തിൽ ചെന്ന് ഭഗവാന്റെ ആ തുളസി ദളത്തിലെ ആ ഗന്ധം കേട്ടിട്ടാണ് അവര് ഭഗവാനെ മനസ്സിലാക്കുന്നത്. പിന്നീട് അവര് ഭഗവാന്റെ രൂപം കണ്ട് ഭഗവാന്റെ ഭക്തന്മാരായി. മറ്റൊരു ഉദാഹരണം പറയാം. നമ്മളെ ശ്രീമദ് ഭാഗവതത്തില് പറയുന്നുണ്ട് ശുകദേവ ഗോസ്വാമി ആദ്യം ജനിച്ചപ്പോൾ അപ്പോഴേ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. എന്താണ് ശുകദേവ ഗോസ്വാമി പറയുന്നത്? അവിടെ ഒരു ബ്രഹ്മവാദിയായിരുന്നു, ഭഗവാന് രൂപമുണ്ടെന്നൊന്നും അറിയാതെ ആ ജനിച്ചപ്പോൾ 16 വയസ്സുള്ളപ്പോൾ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന് ആ നഗ്നനായിട്ട് അവിടെ നിന്ന് ഓടി. അച്ഛൻ പുറകിൽ നിന്ന് വ്യാസദേവൻ വിളിക്കുമ്പോഴും കേൾക്കാതെ ഓടി പോവുകയാണ്. പിന്നീട് വ്യാസദേവൻ തന്റെ ശിഷ്യന്മാരെ 2 പേരെ വിട്ട് ഭഗവാന്റെ ഗുണത്തെക്കുറിച്ചും ഭഗവാന്റെ രൂപത്തെക്കുറിച്ചും വർണ്ണിക്കുമ്പോഴാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അങ്ങനെ തിരിച്ചു വന്ന് അച്ഛനിൽ നിന്നും ഈ ജ്ഞാനം കിട്ടി ഭക്തനായി മാറി. അപ്പൊ ഇവർ 2 പേരും ബ്രഹ്മവാദികളാണ്. എന്നാൽ മായാവാദികൾ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. മായാവാദി എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മുടെ ഈ ഭൂമിയിൽ വരാനുള്ള മെയിൻ റീസൺ ആര് കാരണമാണ്? മായാവാദി ഫിലോസഫി കൊണ്ടുവന്നത് ആരാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ശങ്കരാചാര്യര്. ശങ്കരാചാര്യരാണ് മായാവാദ ഫിലോസഫി ശരിക്കും ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ ശങ്കരാചാര്യർ എന്ന് പറയുന്ന ആരാണ്? മഹാദേവനാണ്. മഹാദേവന്റെ അവതാരമാണ് ശങ്കരാചാര്യർ. അപ്പൊ അത് മായാവാദം ഇവിടെ കൊണ്ടുവരാൻ ഒരു റീസൺ ഉണ്ട്. അപ്പൊ ആ അവതാര ഉദ്ദേശം, മഹാദേവന്റെ ആ അവതാര ഉദ്ദേശം തന്നെ ഈ മായാവാദം ശങ്കരാചാര്യര് വരുന്നതിന് മുമ്പ് ഏത് ഫിലോസഫി ആയിരുന്നു കൂടുതൽ സ്പ്രെഡ് ചെയ്ത് കിടന്നത്? അറിയാമോ? മായാവാദത്തിന് മുമ്പ്, ശങ്കരാചാര്യർ വരുന്നതിന് മുമ്പ് ബുദ്ധിസം ആയിരുന്നു. അപ്പൊ ബുദ്ധ അവതാരം എടുത്തു, ബുദ്ധന്റെ അവതാരം വന്നു. അപ്പൊ ബുദ്ധന്റെ അവതാരം വന്നപ്പോ ബുദ്ധൻ വേദങ്ങളെ എല്ലാം നിഷേധിച്ചു. കാരണം എന്തുകൊണ്ടാണ്? ബുദ്ധ അവതാരത്തിന് ഉദ്ദേശമുണ്ട്. കാരണം കലിയുഗത്തില് ആൾക്കാരെല്ലാം ഇങ്ങനെ, ബ്രാഹ്മണർ പോലും ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേദങ്ങളുടെ പേരിൽ അവര് അനാവശ്യമായിട്ട് ഹിംസ ചെയ്യുന്നു, അനാവശ്യമായിട്ട് മൃഗങ്ങളെ എല്ലാം വധിക്കുന്നു. അപ്പൊ വേദത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന ധാരണയിൽ അവരുടെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഇങ്ങനെ ഹിംസ ചെയ്യാൻ തുടങ്ങിയത് കൊണ്ടാണ് ബുദ്ധ അവതാരം വന്നത്. ബുദ്ധ അവതാരത്തിൽ വേദങ്ങളെ നിഷേധിച്ചു. അപ്പൊ ബുദ്ധൻ എന്ന് അവതാരത്തില് ദൈവമില്ല, എന്നാൽ നമ്മൾ ഒരു ജീവജാലങ്ങളെയും വധിക്കാൻ പാടില്ല, അങ്ങനെ ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നതാണ്. പിന്നീട് അശോക ചക്രവർത്തിയുടെ ഭരണം വന്നപ്പോഴത്തേക്കും ഏഷ്യ മൊത്തവും അങ്ങ് ബുദ്ധിസം സ്പ്രെഡായി. അപ്പൊ ഒരുപാട് പേര് ദൈവം ഉണ്ടെന്ന് പോലും വിശ്വസിക്കാതെ, ഈ വേദങ്ങളൊന്നും വായിക്കാതെ
ഉള്ള ആൾക്കാരായി മാറി. അപ്പൊ എങ്ങനെ അവർ രക്ഷപ്പെടും? കാരണം ഈ അന്ധകാരത്തിൽ തന്നെ, ഈ ഭൗതിക ലോകത്ത് തന്നെ പെട്ടു പോകത്തേ ഉള്ളൂ. അവരെ ഉദ്ധരിക്കണമല്ലോ. ആഹ് ഭഗവാനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ അന്ധകാരത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ ആ ഉദ്ദേശത്തോടു കൂടിയാണ് ശങ്കരാചാര്യര് വരുന്നത്, മഹാദേവൻ അവതരിക്കുന്നത്. ഈ ശങ്കരാചാര്യർ വരുമ്പോ ഒറ്റയടിക്ക് നിങ്ങളടുത്ത് ഭക്തി ചെയ്യണം, യമനിയമങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞാൽ അവർക്കതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഭക്തിയെ കുറിച്ച് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമൂഹമല്ലായിരുന്നു. അപ്പൊ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അവരെ കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ശങ്കരാചാര്യർ വന്ന് വേദങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവന്നു. വേദങ്ങളുണ്ട്, ദൈവമുണ്ട്. പക്ഷെ ദൈവമുണ്ട് അതെന്താണ്? അത് ബ്രഹ്മജ്യോതിയാണ്, ആകാരമില്ലാത്ത അവ്യക്തഗതമായിട്ടുള്ളതാണ് ദൈവം. നമ്മളും ദൈവമാണ് എന്നും കൂടെ ഒരു തെറ്റിദ്ധാരണ കൊടുത്തു. നമ്മളും ദൈവമായി മാറും, നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ മതി, ഈ വേദങ്ങളൊക്കെ പഠിച്ചാൽ നിങ്ങൾക്കും ദൈവമായി മാറാം എന്നുള്ള ഒരു കൺസെപ്റ്റ് ആണ് കൊണ്ടുവന്നത്. കാരണം ഇവരടുത്ത് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ദൈവത്തിന്റെ ദാസരാണ്, നമ്മളിങ്ങനെ ദാസനെ പോലെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവർ കേൾക്കില്ല. അപ്പൊ അതുകൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ശങ്കരാചാര്യര് വന്ന് ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നത്. പക്ഷെ പിന്നീട് ശങ്കരാചാര്യർ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ പിന്നീട് കൊണ്ടുവരാൻ തുടങ്ങി. എത്ര ക്ഷേത്രങ്ങളാണ് ശങ്കരാചാര്യർ വന്ന് ക്ഷേത്രങ്ങളൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ആൾക്കാരെല്ലാം ക്ഷേത്ര ആരാധനയും ദൈവ ആരാധന തുടങ്ങി. പക്ഷെ അവർക്ക് കൺക്ലൂഷൻ അറിഞ്ഞൂടാ, ആരാണ് ദൈവം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിപ്പോയി. ദൈവം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഹിന്ദുക്കളിൽ പറയുമ്പോൾ 33 ദേവീ ദേവന്മാരുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ദൈവം, പരമമായിട്ടുള്ള ദൈവം ഏതാന്നുള്ള കൺഫ്യൂഷനിലാണ് ആൾക്കാര്. ആ സമയത്താണ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോ ബ്രിട്ടീഷുകാരുടെ ഭരണം വന്നു. അപ്പൊ ബ്രിട്ടീഷുകാർ വന്ന് ഇതിനെ മുതലെടുക്കാൻ തുടങ്ങി. അവര് വന്ന് പറഞ്ഞു, നിങ്ങൾക്കെല്ലാം ഒരുപാട് ദൈവങ്ങളുണ്ട്, പക്ഷെ ആകെ ഒരു ദൈവമേ ഉള്ളൂ, ക്രിസ്ത്യാനിറ്റിയിൽ ഒരു ദൈവമേ പറയുന്നുള്ളൂ. അങ്ങനെ ആൾക്കാരെടുത്ത് അവരുടെ ആ ഒരു ഈ അജണ്ട അതായിരുന്നു, എങ്ങനെ ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കാം. കൂടാതെ ഹിന്ദു മുസ്ലിം ലഹളയൊക്കെ അവരുണ്ടാക്കി നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ തന്നെ, ഗുരുകുല വിദ്യാഭ്യാസത്തിനെ നിർത്തി. അതായിരുന്നു നമ്മളുടെ ബാക്ക് ബോൺ, നമ്മുടെ ഒരു നട്ടെല്ലായിരുന്നു നമ്മളുടെ ഇന്ത്യയിലെ ആ ഗുരുകുല വിദ്യാഭ്യാസം. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം ലഭിക്കുന്ന അവിടുന്നായിരുന്നു. അതിനെ തന്നെ തകർത്ത് ആൾക്കാരിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കി. അപ്പോൾ ആൾക്കാരെല്ലാം കൂടുതലും നിരീശ്വര തത്വത്തിലേക്ക് പോയി. അപ്പോൾ അവര് പല കാര്യങ്ങൾ പറയാൻ തുടങ്ങി, ദൈവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാർ വിചാരിച്ചു, ശരിയായി, ദൈവം ഒന്നും ഇല്ല. കൂടാതെ ഇങ്ങനെ എല്ലാ ദൈവങ്ങളെയൊക്കെ പ്രാർത്ഥിക്കുന്നു, ഒരു ദൈവത്തെ പ്രാർത്ഥിച്ചാൽ പോരെ, അതെന്താ അവർക്ക് ഒരു ദൈവം, നമുക്ക് ഒരുപാട് ദൈവം. അങ്ങനെ ആകെ കൺഫ്യൂഷനിലായി. എന്നാൽ ഇതിനുശേഷം രാമാനുജാചാര്യർ വന്നു. ഇതിന്റെ ഇടയിൽ രാമാനുജാചാര്യർ വന്ന് പറയുന്നുണ്ട്, ദൈവം വേറെ, നമ്മൾ വേറെ. മാധ്വാചാര്യർ വന്നു. പിന്നീട് യഥാർത്ഥമായിട്ടുള്ള കറക്റ്റ് ക്രിസ്പായിട്ട് നമുക്ക് വേദാന്തം എന്താണ് എന്ന് വൈഷ്ണവ പരമ്പരയിൽ കൂടെ നമുക്ക് ആ ജ്ഞാനം ലഭിച്ചു. അതിപ്പം അത്രയും പ്രഭുപാദർ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇപ്പോഴും ഇതെല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെ എന്നുള്ള ചിന്തയിൽ നമ്മൾ പോയാൽ. പ്രഭുപാദയുടെ പുസ്തകത്തിൽ കൂടെയും ആ ഗുരു പരമ്പരയിൽ കൂടെ കിട്ടിയ ജ്ഞാനത്തിൽ കൂടാണ് നമുക്ക് മനസ്സിലായത് ഓരോ ദേവീദേവന്മാരുടെ സ്ഥാനം എന്താണ്, ആരാണ് പരമമായ ദൈവം, അപ്പൊ എന്താണ് നിരപേക്ഷ തത്വം. അപ്പൊ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലുള്ള മെജോറിറ്റി ആൾക്കാരും മായാവാദികളാണ്. ആധ്യാത്മികതയിലുള്ള എല്ലാവരും മായാവാദികളാണ്. അപ്പൊ മായാവാദ കൺസെപ്റ്റ് വരുമ്പോ നമ്മളുടെ ഇതുമായിട്ട് വ്യത്യാസമുണ്ട്. കാരണം മായാവാദികൾ പറയുന്നത് നീയും നാരായണനാണ്, ഞാനും നാരായണനാണ്, നമ്മളെല്ലാവരും നാരായണനാണ്, നമ്മളെല്ലാം ദൈവമായി മാറും എന്ന ചിന്താഗതിയുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള സിദ്ധാന്തം എന്താണ് അതിന്റെ പ്രശ്നം? ഇങ്ങനെയുള്ള സിദ്ധാന്തം വന്നാൽ, കാരണം നമ്മൾ ആരാണ്? ജീവരെ സ്വരൂപഹോയ് കൃഷ്ണേരെ നിത്യദാസ്. നമ്മൾ എല്ലാ ജീവജാലങ്ങളും നിത്യമായിട്ട് ഭഗവാന്റെ സേവകനാണ്. എന്നാൽ ആ സേവകനാന്നുള്ള ബോധം നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്ന് ഇതെല്ലാം ഈ ത്രിഗുണങ്ങളിലെല്ലാം അടിമപ്പെട്ടുകൊണ്ട് നമ്മൾ മറന്ന് ജീവിക്കുകയാണ്. നമ്മൾ ഈ ശരീരബോധത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ മായാവാദികൾ വന്നിട്ട് നമ്മളടുത്ത് പറയുന്നത്, ഇല്ല, നീയും ദൈവമാണ്. അപ്പൊ നമ്മള് ആ തെറ്റായിട്ടുള്ള ധാരണ നമ്മളുടെ ഉള്ളിലേക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജീവരെ സ്വരൂപമായി നിത്യരെ കൃഷ്ണദാസനാണ് എന്നുള്ള ജ്ഞാനം നമുക്ക് പറഞ്ഞു തരാതെ നമ്മളെ വഞ്ചിക്കുകയാണ് ഈ നിഷേധത്തിലൂടെ. ഈ നിരപേക്ഷതത്തെ അറിയാൻ സാധിക്കാത്തത്, അതായത് ഈ മായാവാദികൾ നമുക്ക് വന്ന് പറഞ്ഞു തരുന്നത്.
നിരാകാരത്തിന്റെ ആരാധന യഥാർത്ഥത്തിൽ ആത്മാരാധനയാണ്. അത് ആരാധനയിലല്ലാത്തതിനേക്കാൾ മോശമാണ്. ഒന്നും ആരാധിക്കാതിരിക്കുന്നവരെക്കാളും മോശമാണ് നമ്മളെ തെറ്റായിട്ടുള്ള ആരാധനയിലേക്ക് കൊണ്ടുപോകുന്നത്. വ്യാജമായി കീഴടങ്ങാൻ ആളുകളെ വഞ്ചിക്കുകയാണ് ഇത്. അപ്പൊ ഇത് ശരിക്കും ഒരു വഞ്ചനയാണ്. കാരണം ഒരു മത്സ്യത്തിന് എങ്ങനെയാണോ ഒരു മത്സ്യത്തെ വെള്ളത്തിൽ നിന്നെടുത്ത് കരയിൽ വെക്കുമ്പോൾ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അതിന് ശ്വാസം മുട്ടും. നമ്മളുടെ അവസ്ഥ അത് തന്നെയാണ്. ഈ ഭൗതിക ലോകത്ത് നമ്മളിപ്പോ ശ്വാസം മുട്ടിയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ സുഖം തേടിയുള്ള തത്രപ്പാടിൽ കുമിള പോലത്തെ ചെറിയ ചെറിയ സുഖം കാണുമ്പോൾ നമ്മൾ അതങ്ങ് മറന്നു പോവുകയാണ്. അപ്പൊ നമ്മളെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇടയ്ക്കൊന്ന് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുമ്പോൾ നമ്മളിങ്ങനെ ശ്വാസം എടുക്കും. ആ ഒരു ശ്വാസം എടുക്കുന്ന ആ ഒരു സുഖം മാത്രമേ നമുക്ക് ഈ ഒരു ലോകത്തുള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല. അത് നമ്മൾ ഈ മായ കൊണ്ട് മൂടിയിരിക്കുകയാണ്. നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള സുഖത്തിന്റെ പുറകെ പോകുന്നത് കൊണ്ട് നമ്മൾ അതെല്ലാം മറന്ന് ജീവിക്കുകയാണ്. എന്നാൽ ഇതല്ല, നമ്മളെല്ലാരും ദൈവമാണ്, നമുക്ക് എല്ലാ ശക്തിയും കിട്ടും, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ലോകത്തിൽ നടത്താൻ സാധിക്കും എന്നുള്ള തെറ്റായിട്ടുള്ള ജ്ഞാനം തരുന്നവർ, അതാണ് ഇവിടെ പറയുന്നത് നിരാകാരത്തിന്റെ ആരാധന. അങ്ങനെ വരുമ്പോൾ നമ്മൾ ശരിക്കും വഞ്ചിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈശോപനിഷത്തിൽ പറയുന്നത് ഇങ്ങനെയുള്ള ആരാധന നമ്മളെ കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നിഷേധത്തിലൂടെയുള്ള നിരപേക്ഷതയുടെ നിർവചനം പൂർണ്ണമല്ല. അങ്ങനെയുള്ള നിഷേധാത്മക നിർവചനം സ്വന്തമായുള്ള ഒരു സങ്കല്പം രൂപപ്പെടാൻ ഇടയാക്കുന്നു. അങ്ങനെ നിരപേക്ഷ സത്യം രൂപരഹിതവും നിർഗുണവുമായിരിക്കുമെന്ന് സ്വയം സങ്കല്പിക്കുകയാണ്. അപ്പൊ ഇവരുടെ സങ്കല്പം ദൈവത്തിന് രൂപമില്ല, ഗുണമില്ല, നിർഗുണമാണ്, ഗുണമൊന്നുമില്ലാത്തതാണ് എന്ന സങ്കല്പമാണ് ആൾക്കാരിൽ കൊണ്ടെത്തിക്കുന്നത്. ബ്രഹ്മ സാക്ഷാത്കാരമാണ് ഈ പറയുന്നതെല്ലാം. പക്ഷേ ഈ ബ്രഹ്മ സാക്ഷാത്കാരത്തിന് മുകളിൽ ഇനിയും ഉണ്ട് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കുന്നില്ല. വീണ്ടും മുന്നേറി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരാൻ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ടാണ് ഇത് കൂടുതൽ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ അവിടെ അങ്ങ് സ്റ്റക്കായി പോകും. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരമാണ് എല്ലാം എന്ന് ചിന്തിച്ച് ബ്രഹ്മത്തിൽ ലയിച്ച് നമ്മളും ദൈവമായി മാറി അവിടെ കൊണ്ട് നമ്മളുടെ ഡെസ്റ്റിനേഷനിലെത്തി, നമ്മുടെ ലൈഫ് സക്സസ്ഫുൾ ആയി എന്നുള്ള തെറ്റിദ്ധാരണയിൽ നമ്മൾ കൂടുതൽ അന്ധകാരത്തിൽ എത്തിപ്പോവാണ്. എന്നാൽ ഒരിക്കലും അവിടെ നമുക്ക് ഒരു സന്തോഷം ലഭിക്കുന്ന സ്ഥലമല്ല ഈ ബ്രഹ്മ ജ്യോതി എന്ന് പറയുന്നത്. കാരണം അവരറിയുന്നില്ല അതിനു മുകളിൽ പരമാത്മാ കൂടാതെ ഭഗവത് സാക്ഷാത്കാരമുണ്ട് എന്ന്. പരമതത്വം 3 ഭാഗങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു: വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായി ഭഗവാൻ. ഇവയാണ് 3 ഭാവങ്ങൾ. പരമതത്വജ്ഞാനത്തിന്റെ അന്ത്യഘട്ടത്തിൽ ഒരാൾ ഏറ്റവും ടോപ്പ് ലെവൽ എന്താണ്? ഭഗവത്ഗീതയിൽ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഏറ്റവും മുകളിലുള്ളത് ഭഗവത് സാക്ഷാത്കാരം. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അതാണ് ഭഗവാൻ ആയിട്ടുള്ള 2 കൈകളുള്ള, കയ്യിലോടെ കുഴലേന്തി തലയിൽ മയിൽപീലി ചൂടിയ ആ രൂപത്തോടെയുള്ള ഭഗവാൻ. പരമാത്മാ എന്ന് പറഞ്ഞാൽ 4 കൈകളുള്ള ചതുർഭുജ രൂപത്തിലുള്ള. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശമാണ്, ബ്രഹ്മജ്യോതിയാണ്. അപ്പൊ ഈ മായാവാദ നിരാകാര തത്വം എന്ന് പറഞ്ഞാൽ നമ്മളെ വഞ്ചിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആരാധനയെ കുറിച്ച് ഭഗവത്ഗീത പറയുന്നുണ്ട് അല്ലെ? നമ്മൾ പലതരം ആരാധനയുണ്ട്. ഓരോ ഗുണത്തിലുള്ളവർക്കും ഓരോ ആരാധന. പ്രേതഭൂത പിശാചുക്കളെ ആരാധിക്കുന്നവരുണ്ട്. അതെല്ലാം ഏത് ഗുണത്തിലാ വരിക? പ്രേതഭൂത പിശാചുക്കളെ ആരാധിക്കുന്നത് ഏത് ഗുണം? എന്നാണ് തമോ ഗുണ ആരാധന. പിന്നെ രജോ ഗുണ ആരാധന എന്ന് പറയുമ്പോ അവരാരെയായിരിക്കും ആരാധിക്കുക? പിതൃക്കളെ ആരാധിക്കും. പിന്നെ ചില വ്യക്തികളെ, ഇപ്പൊ ചെഗുവരെ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ യൂത്ത് എല്ലാരും എല്ലാരും ആ ചെഗുവരയുടെ ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നതാണ്. അവര് ഭയങ്കര ആരാധനയാണ്. പിന്നെ ഓരോ സിനിമാ നടന്മാരെയൊക്കെ ആരാധിക്കുന്നുണ്ട്. ഈ പാലഭിഷേകമൊക്കെ ചെയ്ത് രജനീകാന്തിനെ പാലഭിഷേകമൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അത്രയും അന്ധമായിട്ടുള്ള ആരാധന, ഓരോ വ്യക്തികളെ ആരാധിക്കുന്നത്. ചിലർ ഹിറ്റ്ലറെ ആരാധിക്കുമായിരുന്നു പണ്ട്, ഹിറ്റ്ലറിന്റെ സമയത്ത്. അപ്പൊ അങ്ങനെയുള്ള ആരാധനയല്ല രജോ ഗുണ ആരാധന. എന്നാൽ സത്വഗുണ ആരാധന ഏതാണ്? സത്വഗുണ ആരാധന സത്വഗുണത്തിൽ ദേവന്മാരും ദേവിയും ദേവീ ദേവന്മാരെ ആരാധിക്കുന്നതെല്ലാം സത്വഗുണത്തിലുള്ള ആരാധനയാണ്. അപ്പൊ ഇവിടെ പറയുന്നു
ആരൊക്കെയാണ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നത്? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് വൈഷ്ണവ ആരാധന, ഈ ദേവീ ദേവന്മാരെ ആരാധിക്കുന്നവർ തന്നെ രണ്ടു തരം ആൾക്കാരുണ്ട്. ഒരു തരം ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ മാതേജി? ഇവിടെ റോഡിൽ കുറച്ച് പൊട്ടും മേളമൊക്കെ കേൾക്കുന്നതാണ്. അപ്പൊ രണ്ടു തരം ദേവീ ദേവന്മാരെ ആരാധിക്കുന്ന തരം ആൾക്കാരുണ്ട്. ഒന്നാമത്തെ തരം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പണ്ട് എങ്ങനെയായിരുന്നു അതാണ്. അതായത് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടദേവന്മാര് കാണും. ചിലർക്ക് ദേവിയായിരിക്കും, ചിലർക്ക് മഹാദേവനെ ആയിരിക്കും. അപ്പൊ ഓരോ ദേവി അവര് ചിന്തിക്കുന്നത് ഞാൻ ആരാധിക്കുന്ന ദൈവമാണ് ഏറ്റവും വലുത് എന്നുള്ള ചിന്തയിൽ. അപ്പൊ അവരുടെ അജ്ഞാനത്താലാണ് അവർ സ്വന്തം ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടല്ലോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ഒരു തരം ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ അജ്ഞത കാരണം അവര് ചിന്തിക്കുന്നത് ഞാൻ ആരാധിക്കുന്ന ദൈവമാണ് ഏറ്റവും ഉയർന്നത്. അപ്പൊ അവര് ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പോ ഞാൻ ആരാധിക്കുന്ന ദൈവമാണ് ഏറ്റവും വലുത്. അപ്പൊ ഓരോരുത്തരും ഇഷ്ടമുള്ളവരെ ആരാധിച്ചാൽ മതി, എല്ലാവരും ഒരേ സ്ഥലത്തെത്തും എന്നുള്ള ചിന്തയാണ്. അപ്പൊ ദൈവം ആരാധിക്കുന്നവരായാലും സാരമില്ല, എന്റെ ഇഷ്ടദേവത ദേവിയാണ്, അല്ലെങ്കിൽ എന്റെ ഇഷ്ടദേവത ദേവനാണ്, അതുകൊണ്ട് ഞാൻ ആരാധിക്കുന്നു, അപ്പൊ എന്റെ ആരാധനയാണ് ഏറ്റവും വലുത് എന്ന് അജ്ഞത കൊണ്ട് ചിന്തിക്കുന്ന ഒരു തരം ആൾക്കാരുണ്ട്. അപ്പൊ അവരറിയുന്നില്ല. അപ്പൊ പ്രഭുപാദർ അതിന് ഉദാഹരണം പറയുന്നുണ്ട്, നമ്മള് ബോംബെയിൽ ടിക്കറ്റ് എടുത്തിട്ട് ഡൽഹി പോയി ഇറങ്ങാൻ സാധിക്കില്ല. അപ്പൊ ഈ അവരവരെ ഓരോ ദേവന്മാരെ ആരാധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മള് ആ ഫൈനൽ ആയിട്ടുള്ള സ്ഥലത്ത് എത്തുകയില്ല. പിന്നീടുള്ള രണ്ടാമത്തെ തരം ദേവി ആരാധകർ എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷൻ അത് ഭഗവാനാന്ന് അറിഞ്ഞിട്ടും മറ്റു ദേവീ ദേവന്മാരെ ആരാധിക്കാൻ പോകുന്ന തരം ആൾക്കാർ. അവരും ഈ രണ്ടു കൂട്ടരും വൈഷ്ണവരല്ല. ഈ രണ്ടു കൂട്ടരും ദേവീ ദേവന്മാരെ ആരാധിക്കുന്ന കാറ്റഗറിയിലാണ്. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാന്ന് അറിഞ്ഞിട്ടും മറ്റു ദേവീ ദേവന്മാരുടെ പുറകെ പോകുന്നവരാണ് വേറൊരു കാറ്റഗറി. അപ്പൊ ഈ രണ്ട് കാറ്റഗറി ആൾക്കാരും ദേവീ ദേവന്മാരെ ആരാധിക്കുന്ന ആൾക്കാരാണ്. അവര് വൈഷ്ണവ ആരാധനയിൽ പെടുന്നവരല്ല. ഇനി എന്തുകൊണ്ടാണ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നത്? ഈ ദേവീ ദേവന്മാരുടെ പുറകിൽ നമ്മൾ പോകുന്ന കാര്യം എന്താണ്? നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ സാധിക്കാൻ എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. നമ്മുടെ ഇപ്പൊ എന്റെ മക്കളുടെ കല്യാണം നടക്കണം, അല്ലെ എന്റെ അസുഖം മാറണം, സാമ്പത്തികമായിട്ട് ഉയരണം, അല്ലെങ്കിൽ എന്തെങ്കിലും കേസും വഴക്കും ഉണ്ടെങ്കിൽ അതെല്ലാം മാറണമെന്ന് പറഞ്ഞ് നമ്മൾ ദേവീ ദേവന്മാരെ ആരാധിക്കുന്നു. അതാണ് മെയിൻ ആയിട്ട് എല്ലാരും പോകുന്നത്. അല്ലാതെ സ്നേഹം കൊണ്ട് നമ്മൾ ആരും ദേവീ ദേവന്മാർ ഒരു ദൈവത്തെ ആരാധിക്കുന്നില്ല. ഭഗവാൻ ദൈവത്തെ സ്നേഹിക്കുകയാണ് വേണ്ടത് എന്നുള്ള ജ്ഞാനം തന്നെ നമുക്ക് ഇവിടെ പ്രഭാതയുടെ പുസ്തകത്തിൽ കൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ദേവീ ദേവന്മാരെ ആരാധിക്കുന്ന എന്തിനാണ്? ഭൗതിക അഭിലാഷങ്ങൾ സാധിക്കാൻ വേണ്ടി. അതാണ് കാമൈ സ്ഥൈർഹ്യ തജ്ഞാന പ്രബധ്യന്തേന്യ ദേവത തം തം നിയമമാസ്ഥായ പ്രകൃത്യ നിയഥാ സ്വയ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ
ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതിക അഭിലാഷം നേടുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ഉദ്ദേശം. അതിനാലാണ് അവർ ദേവന്മാരെ ആരാധിക്കുന്നത്. അങ്ങനെ ആരാധിക്കുമ്പോൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി അതിൽ പറയുന്ന നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്നു. ഇനി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദേവന്മാരെന്ന് പറയുന്നത് അവര് സംഭൂതിയാണോ അസംഭൂതിയാണോ, സ്വതന്ത്രരാണോ ആശ്രിതരാണോ? ദേവന്മാർ ആശ്രിതരാണ്. ഈ ദേവന്മാർ ആരും സ്വതന്ത്രരല്ല. ഇപ്പോ അതുപോലെ ഇപ്പൊ നമ്മളിപ്പോ പലരും പറയും ഇന്ന പൂജകളൊക്കെ ചെയ്താൽ മതി നമ്മളുടെ കാര്യങ്ങളൊക്കെ സാധിക്കും എന്ന് പറയും. എന്നാൽ ഈ ദേവി അല്ലെങ്കിൽ ദേവൻ നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരുന്നത് ആരുടെ പെർമിഷനോട് കൂടിയാണ്? അത് ഭഗവാന്റെ എല്ലാത്തിനും അവസാനം സാങ്ഷൻ ചെയ്യുന്നത് നമ്മുടെ ഭഗവാനാണ്. ഭഗവാൻ അനുവാദം കൊടുത്താൽ മാത്രമേ ദേവന്മാർക്ക് നമുക്ക് ഉള്ള അനുഗ്രഹം തരാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അവർക്ക് സ്വതന്ത്രരായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ പറയുന്ന ദേവന്മാരെല്ലാം ഏത് ലോകത്താണ്? ഭൗതിക ലോകത്താണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാരും ഈ ക്ഷണികമായിട്ടുള്ള ഭൗതിക ലോകത്താണ്. ആ ബ്രഹ്മഭുവനാർ ഏറ്റവും ഉയർന്ന ലോകമായ ബ്രഹ്മലോകം തൊട്ട് താഴോട്ടുള്ള എല്ലാ ലോകങ്ങളും ഈ ഭൗതിക ലോകത്താണുള്ളത്. അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തുള്ള ഈ ദേവന്മാര് നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളും അതും ക്ഷണികമാണ്. ഒരിക്കലും പെർമനന്റ് ആയിട്ട് സ്ഥിരമായിട്ടുള്ള ഒരു അനുഗ്രഹം നമുക്ക് കിട്ടുകയില്ല. ഇപ്പൊ നമ്മളൊരു ആഗ്രഹം മനസ്സിലുണ്ട്, അത് നടക്കാൻ വേണ്ടി പൂജകൾ ചെയ്തു. അപ്പൊ ഈ ദേവന്മാർ ആദ്യം എന്താണ് ചെക്ക് ചെയ്യുന്നത്? നമുക്ക് ഈ പറയുന്ന ആഗ്രഹം കിട്ടാൻ യോഗ്യതയുണ്ടോ? നമ്മൾ ചെയ്ത കർമ്മഫലം അനുസരിച്ച്, നമ്മൾ എത്രയോ ജന്മം ചെയ്ത കർമ്മങ്ങൾ കാണും, അതിന്റെ ഫലം അനുസരിച്ച് നമുക്ക് ഈ ചെയ്ത പ്രവൃത്തിക്ക് ഫലം കിട്ടാൻ, ഈ ആഗ്രഹിക്കുന്നത് കിട്ടാൻ, ഇപ്പൊ ഒരു ജോലി കിട്ടുക എന്നുള്ളതായിരിക്കും ആഗ്രഹം. അപ്പൊ ഈ കർമ്മം അനുസരിച്ചും നമ്മളുടെ ചെയ്യുന്ന നമ്മുടെ പ്രവൃത്തി അനുസരിച്ചും ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് നമുക്ക് യോഗ്യതയുണ്ടോ എന്ന് ചെക്ക് ചെയ്യും. എന്നാൽ ഈ കർമ്മം അനുസരിച്ച് എനിക്ക് ജോലി കിട്ടാനുള്ള യോഗ്യത ഇപ്പൊ ഇല്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ടാലും എനിക്ക് ഈ ജന്മം കിട്ടുകയില്ല, ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എന്നാൽ നോക്കുമ്പോ അടുത്ത ജന്മം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ ആത്മാർത്ഥമായിട്ട് ഈ ദേവന്മാരെയൊക്കെ ഇങ്ങനെ ആരാധിച്ച് ഓരോ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുമ്പോ അടുത്ത ജന്മം വരാനുള്ളതിനെ അവർക്കൊന്ന് ഈ ജന്മത്തിലോട്ട് മാറ്റി തരാൻ സാധിക്കും. ആ ശക്തി മാത്രമേ ഉള്ളൂ. അതും ഭഗവാന്റെ അനുവാദത്തോടു കൂടി, ഭഗവാൻ സമ്മതിക്കുമ്പോൾ അതിങ്ങനെ മാറ്റി തരാൻ സാധിക്കും. അപ്പൊ ഈ നമ്മളുടെ കർമ്മഫലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ സാധിക്കും. അത്ര മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളുടെ കർമ്മം വെച്ചിട്ട് അത് കിട്ടാൻ ഒരു ജന്മത്തിൽ നമുക്ക് അതിന് യോഗ്യത ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും കിട്ടുകയില്ല. അപ്പൊ ഈ ദേവന്മാർക്ക് ഈ അനുവാദം കൊടുക്കുന്നത്, അപ്പൊ അവരെല്ലാം ആശ്രിതരാണ്. ഭഗവാന്റെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ അനുഗ്രഹം കിട്ടുകയുള്ളൂ. കൂടാതെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ട്, അപ്പൊ അസുഖം മാറണേന്നും പറഞ്ഞ് നമ്മളിപ്പം പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദേവന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ അസുഖത്തെ ഇപ്പൊ ഒന്ന് മാറ്റി തരാൻ പറ്റും. എന്നാൽ പിന്നീട് നമ്മൾ അത് അനുഭവിക്കണം. പിന്നീട് ആ അസുഖം വീണ്ടും നമ്മളുടെ അടുത്ത് വരും. അപ്പൊ ഈ കിട്ടുന്ന ഫലമെല്ലാം ടെമ്പററി ആണ്, ക്ഷണികങ്ങളാണ്. ഈ കർമ്മഫലത്തെ ഒരിക്കലും നശിപ്പിക്കാനുള്ള ശക്തി ദേവ ആരാധനയ്ക്കില്ല. ഭഗവാന് മാത്രമേ നമ്മളെ കർമ്മഫലത്തെ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കർമ്മശനാശനം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാൽ മാത്രമേ നമ്മളുടെ കർമ്മത്തെ നശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ദേവന്മാർക്ക് അത് നശിപ്പിക്കാനുള്ള അവർക്ക് അതിനുള്ള ശക്തിയില്ല. അപ്പോ ദേവന്മാരെ ആരാധിച്ചാൽ നമ്മൾ എവിടെ വരും? ഒന്നാമത് ഈ ദേവന്മാരെല്ലാരും ഭൗതിക ലോകത്താണ്. അവരുടെ സ്ഥാനവും ശക്തിയും ഭഗവാൻ കൊടുത്തതാണ്. അതും ശാശ്വതമല്ല. ഈ ശക്തിയൊന്നും ശാശ്വതമല്ല. ഭഗവാൻ അതെടുക്കുമ്പോ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ ആ ശ്വാസോച്ഛ്വാസത്തിൽ ഇരിക്കുകയാണ്. കൂടാതെ ബ്രഹ്മാവിന്റെ ഒരു രാത്രി എന്ന് പറയുമ്പോൾ എല്ലാം നശിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള
ഒരു ലോകമാണ്, എല്ലാം നശിക്കുന്ന ഒരു ലോകം. അത് ഭഗവാൻ അത് നിർമ്മിക്കും, കൂടാതെ അതിനെ നശിപ്പിക്കും. അതാണ് ഭൗതിക ലോകം. ആ ലോകത്ത് നമ്മൾ എന്തൊക്കെ ചെയ്ത് മറ്റു ഗ്രഹത്തിൽ പോയാലും ഉയർന്ന ലോകത്തിൽ പോയാലും തിരിച്ച് നമ്മൾ വീണ്ടും ജനന മരണ ചക്രത്തിലേക്ക് വരും. അപ്പോ ഈ ആരാധനയും നമ്മൾ അന്ധകാരത്തിലേക്കേ വരുന്നുള്ളൂ. അന്ധവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ഭഗവത്ഗീത 7:23 പറയുന്നു. അവർക്ക് കിട്ടുന്ന ഫലവോ തുച്ഛവും ക്ഷണികവും അത്രേ. അതാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഈ ദേവീ ദേവന്മാര് തരുന്ന എല്ലാ അനുഗ്രഹങ്ങളും അത് ക്ഷണികമാണ്, തുച്ഛമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. കാരണം ഈ ഒരു ജന്മത്തിൽ കുറച്ചു കാലത്തേക്ക് നമുക്ക് സുഖിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചോദിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം. വീണ്ടും ജനിച്ച് വീണ്ടും അനുഭവിക്കാനുണ്ട് എന്നുള്ള ജ്ഞാനമില്ലാതെയാണ് നമ്മൾ ഇങ്ങനെ ദേവീദേവന്മാരുടെ പുറകിൽ പോകുന്നത്. ഒരിക്കലും ജനന മരണ ചക്രത്തിൽ നിന്നുള്ള മുക്തി തരാൻ ഒരു ദേവീദേവ ആരാധനയ്ക്കും കഴിയില്ല. അത് വിഷ്ണു ആരാധനയ്ക്ക് മാത്രമേ അതിനുള്ള ശക്തിയുള്ളൂ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേർന്നാൽ പിന്നെ എന്താണ് അവസ്ഥ? വീണ്ടും തിരിച്ചു വരുവോ? തിരിച്ചു വരില്ല. ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? ഭഗവത്ഗീതയിലെ ശ്ലോകമുണ്ട്, യത് ഗത്വാ ന നിവർത്തത്തെ തദ്ധാമം പരമം മമ ന തത് ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ. അവിടെ സൂര്യചന്ദ്രന്മാര് വേണ്ട, അഗ്നി വേണ്ട, വൈദ്യുതി വേണ്ട. അങ്ങനെയുള്ള ലോകത്ത് വന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടി വരില്ല. അതാണ് ഭഗവാന്റെ ധാമം. എന്നാൽ മറ്റു ദേവീദേവന്മാരെ ആരാധിച്ചാൽ നമ്മൾ അവരുടെ ലോകത്ത് പോകും. ചന്ദ്രനെ ആരാധിച്ചാൽ ചന്ദ്രലോകത്ത് പോവും. ഇപ്പൊ ഇന്ദ്രനെ ആരാധിച്ച് സ്വർഗത്ത് പോവും. അവിടെയൊക്കെ പോയാലും എന്ത് പറ്റും? നമ്മളുടെ പുണ്യം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരേണ്ടി വരും. അപ്പോ പരമമായ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ ഒട്ടും എത്തിക്കാത്തതാണ് ഈ ദേവീദേവന്മാരുടെ ആരാധന. അതെല്ലാം നമ്മളെ അവസാന മരണത്തിലേക്ക് കൊണ്ടെത്തിക്കും. വീണ്ടും നമുക്ക് ജനനം വരും, വീണ്ടും മരണം വരും. എന്നാൽ ഒരിക്കലും മരിക്കാത്ത അവസ്ഥയിലേക്ക് വരിക, അതാണ് ഏറ്റവും ഉയർന്ന ഫലം. ആ ഫലം തരുന്നത് ഭഗവാൻ പരമപുരുഷനായ പരമോന്നതമായ ആ ധാമത്തിൽ എത്തിയാലേ നമുക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. ഭഗവത്ഗീത 7:23 എന്താ പറയുന്നത്? ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ല. ഭൗതിക ലോകവും അതിനുള്ളിൽ നേടിയെടുത്തതുമെല്ലാം നശ്വരമാണെങ്കിൽ യഥാർത്ഥമായതും ശാശ്വതവുമായ ജീവിതം എങ്ങനെ പെട്ടിപ്പെടുക്കാം എന്നതാണ് പ്രശ്നം. അപ്പൊ എങ്ങനെ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ജീവിതം കിട്ടും? എന്ത് ചെയ്താൽ മതി? ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ആ ശാശ്വതമായിട്ടുള്ള യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് എത്താൻ സാധിക്കൂ. ഏത് ആരാധന ചെയ്താലും, നമ്മൾ എത്ര തപസ് ചെയ്താലും, എത്ര നിരാകാര ബ്രഹ്മത്തിൽ ലയിക്കാമെന്നൊക്കെ ചിന്തിച്ചാൽ ഒന്നും നടക്കില്ല. ഭഗവാന്റെ ഭക്തിയുത സേവനം, നാമം ജപിക്കുക, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ നവവിധ ഭക്തി. കൂടുതൽ ശ്രീമദ് ഭാഗവതം വായിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ ആരാധന അർച്ചന ചെയ്യുക. അങ്ങനെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ള ജീവിതത്തിൽ എത്താൻ സാധിക്കൂ. മറ്റൊരു വഴിയില്ല. ഹരിർ നാമ ഹരിർ നാമേവ കേവലം കലോ നാസ്തേവ ഗതിരന്യത. മറ്റൊരു വഴിയില്ല. വേറെ എന്ത് ചെയ്താലും നമുക്ക് അവിടെ എത്താൻ സാധിക്കുകയില്ല. അപ്പൊ ഇത് ശ്രീല പ്രഭുപാദർ എന്താണ് നമ്മുടെ ഗുരുവിനെ ആദ്യമായിട്ട് കണ്ടപ്പോ, ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂറിനെ ആദ്യമായിട്ട് കണ്ടപ്പോ അദ്ദേഹം ആദ്യം എന്താണ് പറഞ്ഞത്? ഇപ്പൊ ആരെങ്കിലും ഈ ഭക്തി പ്രചരിപ്പിക്കാനും ഒക്കെ പോവോ? എല്ലാരും സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ എന്താ അദ്ദേഹം പറഞ്ഞത്? നമ്മൾ ആദ്യം സ്വാതന്ത്ര്യം നേടേണ്ട നമ്മളുടെ സ്വന്തം ഇന്ദ്രിയങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടണം. ഈ ഭരണമൊക്കെ വന്നും പോയിക്കൊണ്ടിരിക്കും, ഇതൊന്നും ശാശ്വതമല്ല. അപ്പൊ ഏറ്റവും അനിവാര്യം ശാശ്വതമായിട്ടുള്ള ജീവിതത്തിൽ എല്ലാരെയും എത്തിക്കുക എന്നുള്ളതാണ് അനിവാര്യം. അത് ഭക്തിയുത സേവനത്തിൽ കൂടെ മാത്രമേ നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇനി ഇവിടെ ഒരു ഉപമ പറയുന്നുണ്ട്, നാളികേരം എന്ന് പറയുമ്പോൾ ചകിരിയുണ്ട്,
പിന്നെ അതിന്റെ അകത്ത് എന്താ ജലം, കരിക്ക്, വെള്ളം, ജലമുണ്ട്. അതുപോലെയാണ് ഈ നാളികേരം ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കുന്ന പോലെയാണ് നമ്മളുടെ ഈ ബ്രഹ്മാണ്ടം, നമ്മളിപ്പോ താമസിക്കുന്ന ഈ ലോകം, ഭൗതിക ലോകം. ഈ പ്രപഞ്ചമാകെ കൂറ്റൻ ഭൗതിക വസ്തുക്കളാൽ ആവരണം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഈ ബ്രഹ്മാണ്ടം അറിയാം, ബ്രഹ്മാണ്ടത്തില് പല ലെയർ ഉണ്ട്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 ലെയർ നമ്മളുടെ ഈ ബ്രഹ്മാണ്ടത്തിന് ചുറ്റുമുണ്ട്. അതിങ്ങനെ അതിന്റെ ആവരണം കാറ്റ് കടക്കാത്ത വിധം ഇറുകിയിരിക്കുകയാണ്. അപ്പോ നമ്മളുടെ ഈ ലോകം എന്താണ്? അന്ധകാരമുള്ള ലോകമാണ്. ഈ സ്വയം പ്രകാശിക്കാൻ കഴിയില്ല. ഒരു സൂര്യനോ ചന്ദ്രനോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വെളിച്ചം കിട്ടൂ. അപ്പോ അങ്ങനെയുള്ള അവിടെ കാറ്റ് കടക്കാത്ത വിധം ഇറുകിയതിനാൽ അതിനുള്ളിലെ അന്ധകാരവും കഠിനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രകാശിപ്പിക്കാൻ സൂര്യനും ചന്ദ്രനും വേണം. അപ്പൊ ഈ അന്ധകാരം എന്ന് പറയുന്നത് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? നമ്മളെല്ലാം അന്ധകാരത്തിൽ വീഴും എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ അന്ധകാരത്തിലാണ് നിൽക്കുന്നത്. ഈ ഭൗതിക ലോകമാണ് അന്ധകാരം. അത് ഏതോ ആകട്ടെ, ബ്രഹ്മലോകമായാലും എന്താ മറ്റുള്ള 14 ലോകത്തിൽ എവിടെ ആയാലും നമ്മൾ അന്ധകാരത്തിലാണ്. കാരണം ഈ ലോകം എന്ന് പറഞ്ഞാൽ ഈ കരിക്ക് പോലെ പകുതി ജലം. ഇവിടെ പകുതി ജലം എന്ന് പറയുന്ന ഏത് ജലമാണെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിൽ പകുതി ജലം ഉണ്ടെന്ന് പറയുന്നു. അത് ഏത് ജലമാണ്? ആ ജലത്തിൽ ആരാണ് ശയിക്കുന്നത്? ഭൂവെള്ളമാണോ അത്? ഭഗവാൻ അല്ലല്ല. ഭഗവാൻ വിഷ്ണു. ഏത് വിഷ്ണുവാണ്? നമുക്ക് കുറെ വിഷ്ണു. ക്ഷീരോദക ഈ ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത് ഇപ്പം കാരണോദകശായി വിഷ്ണുവിന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. അതിൽ ഒരു ബ്രഹ്മാണ്ടത്തിന്റെ അകത്ത് ആരാണ് ഇരിക്കുക? ഗർഭോദകശായി വിഷ്ണു. അപ്പൊ ആ ഗർഭോദകശായി വിഷ്ണു ഏത് കടലിലാണ് ശയിക്കുന്നത്? ഗർഭോദക കടൽ, പകുതി. അപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിന്റെ പകുതി ഗർഭോദക കടലാണ്. നമുക്ക് അടുത്ത മന്ത്രം പറയുമ്പോ ഒന്നുകൂടെ ആ ഗോലോക ചാർട്ട് കാണിക്കാം, അപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആവും. അപ്പൊ അതാണ് ഈ പറയുന്നത്. ഈ കരിക്കുന്ന ഈ തേങ്ങ എടുക്കുമ്പോ ഈ ചകിരിയും ഉണ്ട്, പുറമെ ഇപ്പൊ നല്ല കട്ടിയുള്ള തോട്, അതിന്റെ അകത്തോ പകുതി ജലമുണ്ട്. അതുപോലാണ് നമ്മുടെ ബ്രഹ്മാണ്ടം. കട്ടിയുള്ള ആവരണങ്ങളാണ് ഭൂമി, ജലം, അഗ്നി, വായു എന്ന് പറഞ്ഞ് കുറെ ആവരണങ്ങളുണ്ട്. അതിന്റെ ഉള്ളിൽ തന്നെ പകുതി ജലം എന്ന് പറഞ്ഞ ഗർഭോദക കടലാണ്. പിന്നെ ആ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് എന്ത് വരുന്നു? നാഭിയിൽ നിന്ന് ആരാണ് ഉത്ഭവിക്കുന്നത്? ബ്രഹ്മാവ്. ബ്രഹ്മാവ്. നാഭിയിൽ നിന്ന് ആ തണ്ടിന്റെ മുകളിൽ താമരയില് ബ്രഹ്മാവ്. ഈ തണ്ട് എന്ന് പറയുന്നതിലാണ് 14 ലോകങ്ങൾ. ഇപ്പൊ 14 ലോകങ്ങളിൽ എല്ലായിടത്തും ഏത് ബ്രഹ്മലോകമാണെങ്കിൽ പോലും എല്ലാം അന്ധകാരത്തിലാണ്. അപ്പൊ ഈ ദേവീ ദേവന്മാർക്ക് ഒരിക്കലും ഈ ബ്രഹ്മാണ്ടത്തിന് പുറത്ത് കടക്കാനുള്ള ഫലം തരാൻ അവർക്ക് ശക്തിയില്ല. ഈ ദേവീ ദേവന്മാരെല്ലാരും ഭഗവാന്റെ ദാസന്മാരാണ്. അവരെല്ലാം ഭഗവാന്റെ സബോർഡിനേറ്റ് ആണ്. ഭഗവാൻ ഓരോരുത്തരെ ഓരോ ഡ്യൂട്ടി കൊടുത്ത് നിയമിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ കൂടാതെ ഭഗവത്ഗീതയിൽ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. എന്താണ്? നമ്മൾ ഏത് ദേവിയെ ആരാധിക്കുമ്പോഴും അതിലുള്ള വിശ്വാസം, ഇപ്പൊ എനിക്ക് മഹാദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ മഹാദേവനിലുള്ള വിശ്വാസം ആരാണ് തരുന്നത്? അതും ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഏത് ദേവനെയാണോ ആരാധിക്കുന്നത് ആ ദേവനിലുള്ള വിശ്വാസം നമ്മളിൽ ഉറപ്പിക്കുന്നതും ഞാൻ തന്നെ, ഭഗവാൻ തന്നെയാണ്. കാരണം അപ്പൊ നമ്മൾ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഈ പരമമായിട്ടുള്ള സ്ഥലത്ത് എനിക്ക് വിശ്വാസം തരാത്തത്? കാരണം ഭഗവാൻ നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടില്ല. നമുക്ക് എല്ലാവർക്കും ഓരോ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം പോലെ ആ ആരാധനയിൽ നിങ്ങൾ കൂടുതൽ വിശ്വസിച്ചോളൂ. എന്നാൽ ശരിക്കുമുള്ള കാര്യം എന്താന്ന് വേദങ്ങളിൽ കൂടെയും ആചാര്യന്മാരിൽ കൂടെ തന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഏത് ആരാധനയാണ്. മഹാദേവൻ തന്നെ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആരാധനാനാം സർവേഷാം വിഷ്ണു ആരാധനാം പരമമായ ആരാധന അത് വിഷ്ണു ആരാധനയാണെന്ന് മഹാദേവൻ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പറയേണ്ടത്, ഒരുപാട് പേര്
കൃഷ്ണാവബോധത്തിൽ വന്ന ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എല്ലാവരും മഹാദേവന്റെ ഭക്തരായിരുന്നു. ഈ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ജ്ഞാനത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പൊ മഹാദേവൻ ക്ഷിപ്രപ്രസാദിയാണ്. അദ്ദേഹം നമ്മളെ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് തരും. നമ്മൾ ഭൗതികമായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഭൗതികമായിട്ട് തരും. എന്നാൽ നമ്മൾ മഹാദേവനെ സമീപിക്കുന്നത് എന്താണ് യഥാർത്ഥമായ ജീവിതം എന്നറിയാതെ ആത്മാർത്ഥമായിട്ട് നമുക്ക് മറ്റു ഭൗതിക ആഗ്രഹങ്ങൾ നമുക്കില്ല എന്ന് മഹാദേവൻ കണ്ടാൽ തീർച്ചയായിട്ടും മഹാദേവൻ നമ്മളെ ഈ വഴിയിലേക്ക് മുക്തി നേടാനുള്ള വഴിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പൊ ശരിക്കും മഹാദേവൻ ഒരുപാട് ഏറ്റവും വൈഷ്ണവാനാം യഥാശംഭോ, ഏറ്റവും വലിയ വൈഷ്ണവനാണ് മഹാദേവൻ. മഹാദേവന് ആഗ്രഹം നമ്മളെല്ലാവരും ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് മുക്തി ലഭിക്കൂ. ഈ അന്ധകാരത്തിൽ നിന്ന്, ഈ കരിക്ക് നാളികേരം പോലെയുള്ള ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്ന് രക്ഷ നേടി അങ്ങ് ആധ്യാത്മിക ലോകത്തിലെത്താൻ ഭഗവത് ആരാധനയ്ക്ക് മാത്രമേ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ മഹാദേവൻ തീർച്ചയായിട്ടും നമ്മളെ ആ ലെവലിലോട്ട് കൊണ്ടെത്തിക്കാൻ സഹായിക്കുന്നതാണ്. ചന്ദ്രഗ്രഹത്തിലോ അതിനു മുകളിലുള്ള ഗ്രഹത്തിലോ എത്തിച്ചേർന്നത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല. ഇതിൽ നിന്നും പുറത്തു വന്ന് ഈശ്വര സാമ്രാജ്യത്തിൽ എത്തിച്ചേരണമെന്ന് ഈശോപനിഷത്ത് ഉപദേശിക്കുകയാണ്. നമ്മൾ എവിടെ ചെല്ലണം? ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തിക്കണം. ആധ്യാത്മിക ലോകം എന്ന് പറയുമ്പോൾ അവിടെ ബ്രഹ്മജ്യോതി ഉണ്ട്, അവിടെയല്ല എത്തേണ്ടത്. അതിലും മുകളിലായിട്ടുള്ള വൈകുണ്ഠ ലോകത്തിലോ ഗോലോക വൃന്ദാവനത്തിലോ എത്തിച്ചേരുക. അവിടെ എത്തിയാൽ മാത്രമേ നമുക്ക് നമ്മളുടെ ശരിക്കുമുള്ള വാസസ്ഥലത്തിൽ, ഈ ജീവിത പ്രശ്നം, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. മിഥ്യാമതാനുവർത്തികൾ എന്ന് പറഞ്ഞാൽ മിഥ്യമായിട്ടുള്ള ഫോൾസ് സന്യാസിമാരൊക്കെ ഉണ്ടല്ലോ, പൈസയ്ക്ക് വേണ്ടി ആളുകളെ പറ്റിക്കുന്ന ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ച് ആധ്യാത്മിക കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആൾക്കാർ. ഈ പ്രപഞ്ചത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നവരല്ല ഇവർ. മറിച്ച് ഭൗതിക ലോകത്ത് സ്വന്തം സ്ഥാനമാനങ്ങൾ നിലനിർത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. കൂടുതൽ പേരും പ്രശസ്തി കിട്ടാനും എല്ലാവരിൽ നിന്ന് കൂടുതൽ പണം കിട്ടാനും ഒക്കെ ആഗ്രഹിച്ചു നിൽക്കുന്നവരാണ് ഇങ്ങനെയുള്ള മതാനുവർത്തികൾ, മിഥ്യയായിട്ടുള്ള മതാനുവർത്തികൾ. നിരീശ്വരവാദികളും നിരാകാരവാദികളും നിരീശ്വരവാദികളെ പിന്തുണയ്ക്കുന്ന കപടമായ അവതാരങ്ങളെ സൃഷ്ടിക്കുന്നവർ നിരീശ്വരവാദം പ്രചരിപ്പിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ നിലനിൽപ്പ് നിഷേധിക്കുന്നു. അങ്ങനെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിലേക്കാണ് എത്തിക്കുന്നത്. അവർക്ക് ജ്ഞാനമോ ഭൗതിക വ്യവഹാരങ്ങളിൽ വിരക്തിയോ ഇല്ല. തത്വങ്ങൾ പാലിക്കാതെ മിഥ്യയായ ആചാര്യന്മാരാകുന്നു. ഒരുപാട് സമൂഹത്തിൽ മിഥ്യ ആചാര്യന്മാരുണ്ട്. പറയുന്നതൊന്ന് ചെയ്യുന്നതൊന്ന്. പറയുമ്പോൾ വലിയ കാര്യങ്ങൾ, വിരക്തിയുടെ കാര്യം പറയും. പക്ഷെ അവരുടെ ജീവിതത്തിൽ നോക്കിയാൽ കാണാം ഒരു വിരക്തിയും അവർക്ക് ജീവിതത്തിൽ കാണത്തില്ല. അവർക്ക് കൂടുതൽ പണത്തിനോടും സ്ഥാനമാനങ്ങളും ഒക്കെ ആണ് അവരുടെ ആഗ്രഹം. ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള മോക്ഷത്തിന്റെ മാർഗം പൂർണ്ണമായും ഭഗവാനെ സേവിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനത്തിന്റെയും വിരക്തിയുടെയും തത്വങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. കണ്ടോ, അത് മാത്രമേ നമുക്ക് വഴിയുള്ളൂ. ഭൗതികമായിട്ടുള്ള മോക്ഷത്തിന് ഒരേ ഒരു മാർഗേ ഉള്ളൂ, ഭഗവത് സേവനം. അതിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനം, അതിൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ തന്നെ നമുക്ക് വിരക്തി ഓട്ടോമാറ്റിക് ആയിട്ട് വരും. നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ഉണ്ടല്ലേ, നമ്മള് ഇപ്പൊ 2-3 കൊല്ലമായിട്ട് നമ്മൾ ചെയ്യുന്നവരുണ്ട്. അപ്പോ ഈ നാമജപം കൊണ്ട് നമുക്ക് പണ്ട് നാമം ജപിക്കുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെയായിരുന്നു ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഇപ്പോ ഉള്ള നമ്മള് വിരക്തി തോന്നുന്നത്, ഇതെല്ലാം ഭക്തി ചെയ്താൽ മാത്രമേ, ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട്, നാമജപം ചെയ്യുന്നത് കൊണ്ടേ സാധിക്കുകയുള്ളൂ. ഒരു മതവാദികൾക്ക് ഇവ രണ്ടുമില്ല. അതാണ് പണത്തിനോടും സ്ഥാനമാനങ്ങളോടത്തുമെല്ലാം ആഗ്രഹിച്ച് ഓരോ ആധ്യാത്മിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവർ. പിന്നെ 4 തരം ആൾക്കാരുണ്ട്. ഒന്ന് ഭൗതികവാദികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് കൃഷ്ണനോട്, ഭഗവാനോട് ഒരു അട്രാക്ഷനും കാണില്ല. പക്ഷെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും താല്പര്യം. മായാവാദികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭൗതികമായിട്ടുള്ളതിലൊന്നും താല്പര്യമില്ല, ഭഗവാനോടും താല്പര്യമില്ലാത്തവരാണ്. അവർക്ക് ഞാനാണ് ദൈവം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് മായാവാദികൾ. അവരും അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. ഇനി സഹജിയ എന്ന് പറയുന്ന ഒരു തരം ആൾക്കാരുണ്ട്. സഹജിയ എന്ന് പറയുമ്പോൾ അവർക്ക് ഭഗവാനിലെ ആകർഷണമുണ്ട്, കൂടാതെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ അതുകൊണ്ട് നിയമങ്ങളൊന്നും അങ്ങനൊന്നും പാലിക്കത്തില്ല. ഭൗതികമായിട്ടുള്ളതും വേണം, ഭഗവാനും വേണം.
ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഒരുപാട് കൃഷ്ണഭക്തര് ഈ ഭക്തിയിൽ വരെ ഈ ഇസ്കോണില് അല്ലെങ്കിൽ ഈ ഗുരു ശിഷ്യ പരമ്പരയിലുള്ള ഭക്തിയിൽ വരാത്ത ഒരുപാട് ഭക്തന്മാരുണ്ട്, കൃഷ്ണഭക്തരുണ്ട്. പക്ഷെ അവർക്ക് കൃഷ്ണനെ ഒരുപാട് ഇഷ്ടമാണ്. കൂടാതെ തന്നെ അവർക്ക് ഭൗതികമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളും വരും. അപ്പൊ അവരെല്ലാം ഈ ഒരു കാറ്റഗറിയിൽ വരും. രണ്ടിലും ഭൗതികമായിട്ടുള്ളതും വേണം എനിക്ക്, എന്നാൽ കൃഷ്ണനെയും വേണം എന്നുള്ളത്. എന്നാൽ ഭക്തന്മാരെങ്ങനെയാണ്? ഭക്തന്മാര് ഏത് കാറ്റഗറി വരും? അവർക്ക് ഏതിലാണ് ആകർഷണം, ഏതിലാണ് ആകർഷണം ഇല്ലാത്തത്? കൃഷ്ണനെ മാത്രം ആഗ്രഹിക്കും. ആ, ഭൗതികമായിട്ടുള്ളതിൽ ആകർഷണം, ആഗ്രഹം ഉണ്ടാവില്ല. ഭൗതികമായിട്ടുള്ളതൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അവര് ഭഗവാന്. എന്നാൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന എന്തിനാണ്? ഭൗതികമായിട്ടുള്ളത് നേടാനാണോ? അല്ല, ഭഗവാനോടുള്ള പ്രേമം വളർത്തുകയാണ്, ഭഗവാനെ സ്നേഹിക്കുകയാണ്. ഒരു ഓർഡർ സപ്ലയർ അല്ല. നമ്മൾ പറയുമ്പോ എനിക്ക് ഇന്ന കാര്യങ്ങൾ വേണം ദൈവമേ എന്ന് പറയുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി അല്ല പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഭഗവാനോടുള്ള സ്നേഹം വളർത്തുകയാണ്. ആ സ്നേഹത്തിൽ കൂടെ വളർത്തുമ്പോഴേ നമുക്ക് ഈ ഒരു ലോകത്തിൽ നിന്ന്, ഈ അന്ധകാരത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ ആ ജ്ഞാനമാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. ഇനി വേറൊരു കാര്യം, അതായത് ഈ വേദങ്ങളിലൊക്കെ ദേവീദേവന്മാരുടെ ആരാധന പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നമുക്ക് ഇന്ന കാര്യം, നല്ല ഭർത്താവിനെ കിട്ടണം, നല്ല ഭാര്യയെ കിട്ടണം, ഉമാദേവിയെ പ്രാർത്ഥിക്കുക, നല്ല വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ സരസ്വതിയെ പ്രാർത്ഥിക്കുക, ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് വേദങ്ങൾ ഇത് പറഞ്ഞത്? എന്തിനാണ് അത്? എന്താണെന്നും പറയാൻ സാധിക്കും? വേദങ്ങളിൽ എന്തുകൊണ്ടാണെങ്കിൽ വിഷ്ണു ആരാധന മാത്രം എഴുതാതെ മറ്റ് ദേവീദേവന്മാരുടെ ആരാധനയെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ വേദങ്ങൾ. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? 3 ഗുണങ്ങളെ കൊണ്ട് നിർമ്മിച്ചതല്ലേ ഭഗവാൻ എല്ലാവരെയും. അത് എല്ലാവർക്കും ഒരേപോലെ ആവാൻ പറ്റില്ലല്ലോ. അതെ, അത് തന്നെ കറക്റ്റ് ആൻസർ. കാരണം ത്രിഗുണങ്ങളിലാണ്, ഓരോ ഗുണത്തിലുള്ളവർക്കും ഓരോ രീതിയാണ് അല്ലെ. അപ്പൊ എല്ലാരും വന്ന് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കില്ല, അവർക്ക് പറ്റില്ല. ഇപ്പോ യേശുക്രിസ്തു ജീസസ് വന്നിട്ട് പറയുന്നുണ്ട്, ഇതോ ഷാൽ നോട്ട് കിൽ, ഒന്നിനെയും കൊല്ലരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് അതൊന്നും പറ്റില്ല. അവസാനം അവരെന്താണ്? യേശുവിനെ തന്നെ ക്രൂശിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും അന്ധകാരത്തിൽപ്പെട്ട തമോ ഗുണത്തിലുള്ള ആൾക്കാരാണുള്ളത്. അപ്പൊ ആ ഓരോ ഗുണത്തിലുള്ള ആൾക്കാരെ അറ്റ്ലീസ്റ്റ് അവര് സത്വഗുണത്തിലേക്ക് ഒരു സ്റ്റെപ്പായിട്ട് കയറണം. അതുകൊണ്ട് ഓരോ ആരാധന പറയും. ഇപ്പൊ കാളിയെ ആരാധിക്കുക, ഈ കുരുതി കൊടുക്കുക, ഇതെല്ലാം തമോ ഗുണത്തിലുള്ള ആരാധനയാണ്. അപ്പൊ അങ്ങനെയെങ്കിലും അവര് പയ്യെ രജോ ഗുണത്തിൽ നിന്ന് ഉയർന്ന് സത്വഗുണത്തിലേക്ക് ഉയരാൻ. അപ്പൊ സത്വഗുണമാണ് ഏറ്റവും വലുതെന്നാണോ? സത്വഗുണമാണോ ഏറ്റവും പരമമായ ആരാധന? അല്ല. അതിന് ഉയർന്ന ഗുണം ഏതാണ്? ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്നാൽ മാത്രമേ നമുക്ക് അന്ധകാരത്തിൽ നിന്ന് രക്ഷ നേടാൻ. ശുദ്ധ സത്വഗുണം എന്ന് പറഞ്ഞാൽ സാധാരണ ദേവീദേവന്മാരെ ആരാധിക്കുന്നത്. ശുദ്ധ സത്വഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുക എന്നുള്ളത്. ഹരേ കൃഷ്ണ. അപ്പോ ഈ സാധാരണ ഈ ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ ചിന്തിച്ചിരുന്നത് കൃഷ്ണനും ഇതുപോലെയുള്ള ഒരു ദേവീദേവനാണ് എന്നാണ് അവർ ആദ്യം ചിന്തിച്ചത്. കാരണം അവരുടെ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടോ, അങ്ങനെയുള്ളവർ മൂഢന്മാരാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നവർ മൂഢന്മാരാണ് എന്ന് ഒരു ശ്ലോകത്തില് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. മൂഢന്മാരാണ്. 7.23 അന്ധവന്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്ത യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണ്. പിന്നെ കൂടാതെ ദേവീദേവന്മാരെ ആരാധിക്കാനുള്ള റീസൺ അവരുടെ ശക്തമായിട്ട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. അവർക്ക് ക്ഷണികമായിട്ടുള്ള ഒരു ശാശ്വതമല്ലാത്ത കുറച്ചു നാളത്തേക്കുള്ള ഒരു ഒരു ബലം കിട്ടാൻ വേണ്ടി, കുറച്ച് സന്തോഷം കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ദേവീദേവന്മാരെ ആരാധിക്കുന്നത്. എന്നാൽ ഈ ദേവീദേവന്മാരെ ആരാധിച്ചാൽ അവരെവിടെ പോകും? അവർ ഈ ഭൗതിക ലോകത്ത് തന്നെ കിടക്കും. ചിലപ്പോ ഉയർന്ന ലോകത്ത് പോവാം, താഴ്ന്ന ലോകത്തിൽ പോവാം. എവിടെ പോയാലും അവർ ഈ അന്ധകാരത്തിൽ, ഈ ബ്രഹ്മാണ്ടത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലും താഴെയായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. ബ്രഹ്മലോകമാണെങ്കിൽ പോലും വീണ്ടും താഴോട്ട് വന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ഇതിൽ നിന്ന് മുക്തി ലഭിക്കുന്നില്ല. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് മുകളിലെത്താൻ സാധിക്കുകയുള്ളൂ. ഈ ദേവീദേവന്മാരുടെ ആരാധന
വേദങ്ങളിൽ പറയാനുള്ള കാരണം എല്ലാവരും പല ഗുണത്തിലുള്ളതാണ്. ഓരോ ഗുണത്തിലുള്ളവർക്ക് ഓരോ രീതിയിലുള്ള ആരാധനയാണ് ഉള്ളത്. അത് ഒരു സത്വഗുണത്തിലേക്ക് ഉയരാനുള്ള ഒരു ചവിട്ടുപടിയാണ് ഇത്. പിന്നെ ഭഗവാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഇടപെടുകയില്ല. അതുകൊണ്ട് ഓരോരുത്തരും ഓരോ ആരാധനയിലേക്ക് വരുന്നു. ഹരേ കൃഷ്ണ. പിന്നെ വേറൊരു കാര്യം, എല്ലാരും പറയും, ഓ ഇസ്കോൺകാരെന്താണ് മറ്റു ദേവീദേവന്മാരെ ആരാധിക്കാൻ സമ്മതിക്കാത്തത്, അതെന്താ അവര് അത് നിഷേധിക്കുന്നത്? ഒരിക്കലും നിഷേധിക്കുക എന്നല്ല പ്രഭുപാദർ പറയുന്നത്. ദേവീദേവന്മാരുടെ ആരാധന എന്ന് പറഞ്ഞത് നിങ്ങൾ എന്ന് വെച്ചാൽ അതിനെ താഴ്ത്തിക്കെട്ടുക അല്ല ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ദേവീദേവന്മാരെ ആരാധിച്ചാൽ നിങ്ങൾക്ക് ശാശ്വതമായ ബലം കിട്ടില്ല. ആ സത്യം പറഞ്ഞതേ ഉള്ളൂ. ദേവീദേവന്മാരെ ആരാധിച്ചാൽ കിട്ടുന്നത് തുച്ഛമായിട്ടും ക്ഷണികമായിട്ടുള്ള ബലമാണ്. അതുകൊണ്ട് എന്തിനാണ് അത് ആരാധിക്കുന്നത്? നമ്മൾ പരമം കൂടാതെ പറയുന്ന ഉദാഹരണം എന്താണ്? ഒരു മരത്തിന്റെ ഇലകളിലും അതിന്റെ ശിഖരത്തിലും വെള്ളം ഒഴിക്കുന്ന പോലെയാണ് നമ്മൾ ഓരോ ദേവീദേവന്മാരെ ആരാധിക്കുന്നത്. എന്നാൽ ഭഗവാനെ ആരാധിക്കുമ്പോൾ അത് ആ മരത്തിന്റെ വേരിന് വെള്ളം ഒഴിക്കുന്നത് പോലാണ്. അപ്പൊ ആ പരമദിവ്യോത്തമ പുരുഷൻ സന്തോഷിച്ചാൽ മറ്റ് ദേവീദേവന്മാരെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷിക്കും. കാരണം ഈ ദേവീദേവന്മാരുടെ നിലനിൽപ്പ് തന്നെ ഭഗവാനിൽ കൂടെയാണ്. ഭഗവാനാണ് അവർക്ക് ഈ സ്ഥാനമാനങ്ങൾ കൊടുത്തത്. ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാതെ അവർക്ക് ഒരു അനുഗ്രഹങ്ങളും നമുക്ക് തരാൻ സാധിക്കുകയില്ല. ഇനി 2 ഉദാഹരണം കൂടെ പറയാം. അതായത് ഈ ദേവീദേവന്മാരെ ആരാധിച്ചിട്ട് ഭക്തന്മാരായിട്ടുള്ള ഒരു ഉദാഹരണം നമുക്ക് ചൈതന്യ ചരിതാമൃതത്തിൽ കാണാം. കേശവ കശ്മീരി ആരുടെ ഭക്തനായിരുന്നു? ഏത് ഡെമിഗോഡിന്റെ ഭക്തനായിരുന്നു? ഓർമ്മയുണ്ടോ? കേശവ കശ്മീരി വലിയ പണ്ഡിതനായിരുന്നു. നമ്മളുടെ നിമായിയെ ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ് കേശവ കശ്മീരി. അദ്ദേഹം പറഞ്ഞോളൂ മാതാജി, അറിയാവുന്നവര് പറഞ്ഞോ. സരസ്വതി ദേവിയുടെ ഭക്തനായിരുന്നു. അപ്പൊ ആ സരസ്വതി ദേവിയുടെ ഭക്തനായിട്ട് പോലും പിന്നീട് അദ്ദേഹം നിമായിയുമായിട്ട് തോറ്റു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ രാത്രി സ്വപ്നത്തിൽ സരസ്വതി ദേവി തന്നെ വന്നു പറഞ്ഞു, നീ തോറ്റത് ആരെടുത്താണ്? അത് പരമ ദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ സരസ്വതി ദേവി ഇദ്ദേഹത്തെ നേരെ ഭഗവാനോട് കണക്ട് ചെയ്തു, പരമ ദിവ്യോത്തമ പുരുഷനിലോട്ട് കണക്ട് ചെയ്തു. അപ്പൊ ഈ ദേവീദേവന്മാരെ ആരാധിക്കുമ്പോഴും നമ്മളെ അങ്ങോട്ട് നമ്മളുടെ ഉദ്ദേശം, നമ്മളുടെ ആത്മാർത്ഥത കണ്ട് ഈ ദേവീദേവന്മാരെ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പൊ നമ്മള് മറ്റ് ക്ഷേത്രങ്ങളിൽ നമുക്ക് പോവുകയാണെങ്കിലും എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളല്ല, എനിക്ക് ഭക്തി തരണേ, ഭഗവാനിലോട്ട് കൂടുതൽ എനിക്ക് ആകർഷണം തരാൻ ദേവീദേവന്മാര് സഹായിക്കണേ. തീർച്ചയായിട്ടും അവരും ഇതാണ് ആഗ്രഹിക്കുന്നത്. എല്ലാരും തിരിച്ചങ്ങ് പോവാൻ തന്നെയാണ്, അല്ലാതെ മറ്റു ദേവീദേവന്മാരെ അസൂയ കൊണ്ടില്ല എന്നെ ആരാധിക്കണം എന്ന് പറയുന്നില്ല. പിന്നെ ഇന്ദ്രൻ അങ്ങനെ ഒരു അഹങ്കാരം കാണിച്ചു. അവസാനം എന്താണ്? ഭഗവാന്റെ ചരണം നേടുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാൻ അവിടെ സംരക്ഷിക്കുകയാണ്. ഇന്ദ്രന്റെ അഹങ്കാരത്തെ താഴ്ത്തി ഭഗവാൻ, അല്ലെ, ഗോവർദ്ധനം ഉയർത്തി. അങ്ങനെ അവർക്ക് എല്ലാവർക്കും ഭഗവാൻ സംരക്ഷണം കൊടുക്കുകയാണ്. ഇനി മറ്റൊരു ഉദാഹരണം പറയുമ്പോ ചണ്ഡീദാസ്, ചൈതന്യ ചരിതാമൃതത്തിലെ മറ്റൊരു ഉദാഹരണമാണ് ചണ്ഡീദാസ്. ചണ്ഡീദാസ് ആരുടെ ഭക്തനായിരുന്നു എന്ന് ആർക്കെങ്കിലും അറിയാമോ? ചണ്ഡീദാസ് വലിയൊരു കാളി ഭക്തനാണ്. ചണ്ഡീദാസിന് വലിയൊരു പൂന്തോട്ടം വരെയുണ്ട്, കാളിയെ ആരാധിക്കാനായിട്ടുള്ള പൂന്തോട്ടം. എന്നാൽ ചണ്ഡീദാസിന്റെ സഹോദരൻ ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഒരു ദിവസം ചണ്ഡീദാസിന്റെ സഹോദരൻ ഈ പൂക്കള് മാനസികമായിട്ട് ഭഗവാന് സമർപ്പിച്ചു. എന്നിട്ട് ആ പൂക്കളാണ് പിന്നീട് ചണ്ഡീദാസ് കാളി ദേവിക്ക് സമർപ്പിച്ചത്. അപ്പൊ കാളി പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ചണ്ഡീദാസ് തന്നെ അത്ഭുതപ്പെട്ടു, ഇത്രയും നാൾ ഞാൻ ആരാധിച്ചിട്ട് പ്രത്യക്ഷപ്പെട്ടില്ല, ഈ പുഷ്പം വെച്ചപ്പോൾ എന്തുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു? എന്തുകൊണ്ടാണ്? കാരണം ഭഗവാന്റെ പ്രസാദമാണ് ദേവിക്ക് കിട്ടിയത്. അങ്ങനെ ദേവി ഒരുപാട് സന്തോഷിച്ചു, അല്ലെ? അപ്പൊ അതാണ് നമ്മൾ ഒരിക്കലും ചിന്തിക്കല്, അയ്യോ ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ച, ഇത്രയും നാൾ ഞാൻ പ്രാർത്ഥിച്ച വിഗ്രഹങ്ങളൊക്കെ ഇനി അവർക്ക് വിഷമാവില്ല. അങ്ങനെ ഒരിക്കലും ആവില്ല. അതാണ് സന്തോഷം. നമ്മൾ ഭഗവാന് സമർപ്പിച്ച പ്രസാദം ദേവീദേവന്മാർക്ക് സമർപ്പിക്കുമ്പോഴാണ് ദേവീദേവന്മാർ അത്രയും സന്തോഷിക്കുന്നത്. അതാണ് കാളി അപ്പൊ തന്നെ പ്രത്യക്ഷപ്പെടുക ചെയ്തത്.
പിന്നെ ജഡഭരതനെ വധിക്കാനായിട്ട് കുറെ പേര് എന്താണ് കാളിക്ക് കുരുതി കൊടുക്കാനായിട്ട് ജഡഭരതനെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പൊ ജഡഭരതനെ പിടിച്ചോണ്ട് പോയപ്പോ കാളി ദേവി എന്താ ചെയ്തത്? കാളിക്ക് കുരുതി കൊടുക്കാൻ ജഡഭരതനെ കൊണ്ടുപോയപ്പോ ഹരേ കൃഷ്ണ കാളി പ്രത്യക്ഷപ്പെട്ട് കുരുതി കൊടുക്കാൻ നിന്നവരെ വാളൊക്കെ പിടിച്ചു. അതെ അതെ വധിച്ചു. അപ്പൊ ആള് വധിച്ചു. ഹരിബോൽ. അതെ, അവരെ വധിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഒരു ഭക്തനെയും ദേവി ഇപ്പോ ഇങ്ങനെ മറ്റു ദേവി ദേവന്മാർ ആരും സഹിക്കില്ല ഭക്തനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത്രയും ഉയർന്ന സ്ഥാനമാണ് ഭഗവത് ഭക്തന്മാർക്കുള്ളത്. കാരണം ഭഗവാന്റെ കൺട്രോളിലാണ് എല്ലാം. ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് ഭഗവാനാണ്. ബാക്കി എല്ലാ ദേവീദേവന്മാരും എങ്ങനെയാണോ ഒരു ഇപ്പൊ ഒരു നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഉയർന്ന സ്ഥാനത്തിലുള്ളവരുടെ സബോർഡിനേറ്റ് ആയിട്ട് പല പല മന്ത്രിമാര് കാണും. അതേപോലെയുള്ള പൊസിഷൻ മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ആ പൊസിഷന്റെ ആ ശക്തി എടുക്കാനും കൊടുക്കാനും എല്ലാം സ്വതന്ത്രനായിട്ടുള്ള സംഭൂത അത് ഭഗവാനാണ്. ബാക്കിയെല്ലാം അസംഭൂത. എല്ലാരും ഭഗവാനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ ഒരു ചോദ്യം കൂടെ നോക്കാം. ഇതിന്റെ അർത്ഥം സംഭൂതി അസംഭൂതി. എന്താണ് സംഭൂതി അസംഭൂതി? അസംഭൂതി എന്ന് വെച്ചാൽ നിലനിൽപ്പില്ലാത്തവരെ, സ്വതന്ത്രമായിട്ട് നിലനിൽപ്പില്ലാത്തവരെ ആശ്രയിക്കുന്നവർ. ഉദാഹരണത്തിന് ഒരു കുട്ടി അമ്മയെ ആശ്രയിക്കുന്ന പോലെ. സംഭൂതി എന്ന് പറഞ്ഞാൽ സർവസ്വതന്ത്രൻ ഭഗവാനാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് സംഭൂതി. അദ്ദേഹം സമ്പൂർണ്ണ സ്വതന്ത്രമായ തത്വമാണ്. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മുടെ ഇന്നത്തെ മന്ത്രം. ഈ നാളത്തെ മന്ത്രത്തില് നമ്മൾ കാണാൻ പോകുന്നത് ഈ സംഭൂതിയും അസംഭൂതിയും രണ്ടു പേർക്കും രണ്ട് ഫലമാണ് ലഭിക്കുന്നത് എന്നാണ് നാളത്തെ മന്ത്രം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 വാഞ്ചകൽപതരുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്.